മോർണിംഗ് വെൽക്കം ടു മോർണിംഗ് പ്രയർ. ഇന്ന് ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസത്തിൽ നമുക്ക് ഒരുമിച്ച് ദൈവത്തെ ആരാധിപ്പാൻ, ഒരുമിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ലഭിച്ച ഈ അവസരത്തിനായിട്ട് ദൈവത്തിന് സ്തോത്രം കരേറ്റാം. നമുക്കിന്ന് ദൈവത്തെ പൂർണ്ണ മനസ്സോടെ നമുക്ക് ആരാധിക്കാം. ഇന്ന് ദൈവം നമ്മുടെ മധ്യേ വലിയ ചെയ്യും നിശ്ചയം.
Father God, we come before your mercy throne, seeking your face, seeking your heart. Kritave, thank you that we have a high priest who is able to sympathize with our weakness, who is interceding for us. Kritave, in the Ravala, ellavarem elpichu prarthikkunna njangada church, njangada family, njangada relatives. God, we bring every single person and we ask that you would strengthen our inner man, Lord. Today morning, we just ask that you would strengthen our minds and our hearts. Kartave, Yeshu Christovile sookshikkuvan, njangada manasale sookshikkuvan, guard cheyyanum sahayikkanume. Kartave, we speak a word of blessing over our pastors, over our leaders. We just ask that you provide for all of their needs and requirements, keep them safe. Kartave, right now, we pray for our state, Lord. Father, 14 districts-inayum angayude kayilekku therunnu, Kartave. We just ask, even during this time of pandemic, we ask that you would comfort those people who are struggling, Father. Kartave, prarthikkunnu oro government officials-ine vendi prarthikkunnu. Kartave, we bring before you our chief minister, our government, our health minister. Father, we just ask, Father, that you would give them wisdom, you would give them clarity. Idinodoppam, Kartave, Father, wisdom kodukkunnathinoppam, Father, execution la, Kartave, to guide the team into effectively managing and combating this time of COVID. Kartave, adinulla oru grace pagirename. Father God, we bless them, we thank you for our government. Kartave, even as there's so many other things happening in the media, we just ask, Lord, that you would still every storm and angeda hidam nadakkatte, angeda divine justice and mercy be revealed. Kartave, prarthikkunnu oru എഫക്റ്റഡ് ആയിട്ടുള്ള പേഷ്യൻസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ക്വാറന്റീനിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ മനസ്സുകളെ സ്ട്രെങ്തൺ ചെയ്യണമേ. കർത്താവെ, ഒരാൾ പോലും, ഫാദർ, ഡിപ്രഷനിലോ ഹോപ്പ്ലെസ്നെസ്സിലോ പോയിട്ട്, ഫാദർ, ലെറ്റ് ദം നോട്ട് ടേക്ക് ദെയർ ലൈവ്സ് എനി മോർ. കർത്താവെ, വി ഹവ് ഹേർഡ് സോ മെനി സ്റ്റോറീസ് ഓഫ് പീപ്പിൾ ഹു ഹവ് എൻഡഡ് ദെയർ ലൈഫ്. ഫാദർ, വി സ്പീക്ക് ഹോപ്പ്, വി സ്പീക്ക് ലൈറ്റ് ഇൻ ടു ഓൾ ദോസ് ഡാർക്ക് ഏരിയാസ്. Father, where people think idoda kalinju. Kartave, Father, we ask for a harvest into your kingdom, Lord. Father, we ask for a harvest into your kingdom rather than the kingdom of darkness. Kartave, suicide na aathmavine against prarthikkunnu. We bind every spirit of suicide and depression and hopelessness. We speak that over our entire nation, Lord. Kartave, full rajyathayum, Father, pala states ine elpichu prarthikkunnu. Father, states of Mumbai, Tamil Nadu, Delhi, Kartave, where the cases have risen and shot up like anything. Kartave, we are just asking for your mercy, Lord, your mercy. Kartave, ee oru situation, ee oru samayath, Kartave, we understand when we know that Jesus, unless you move, Lord, Kartave, you are the only solution to this whole pandemic, to this whole situation. We ask for your mercy, we ask for your grace, Lord. We ask, Father, that people would follow the rules and regulations. Kartave, Father, dushta pishajinte oru planum padathiyum fulfill aavathe. Kartave, we ask, Lord, that you would meet with each one of us, you would meet with each person who is struggling. That Father, avara kannala thorakkaname. I pray, Master, that even as this whole thing is happening, we pray that there would be a huge harvest angelot anegar rajyathilot add enna reethil. Kartave, you would turn this hopeless, this seemingly sad situation, Father, you turn this for good, Lord. Father, we thank you for hearing and answering our prayers. We bless your name. In Jesus' name I pray, amen. Inna nammalodu vadanam samsarikkunnathu Pastor Kurien from Hyderabad. He's going to speak to us, so let us sit with an expectant heart. Kartavinte adiparishuddha naamathinu nanniyode stotram cheyunu. Enne kelkuna ella priyappettavarkkum പ്രത്യേകാൽ എക്സോഡസ് ചർച്ച് കൊച്ചിനും കർത്തൃ ശുശ്രൂഷയിലായിരിക്കുന്ന ദൈവദാസൻ പാസ്റ്റർ എ ബി ഉമ്മനും സഭയുടെ എല്ലാ അംഗങ്ങൾക്കും മീഡിയയിൽ കൂടെ ഈ വാർത്ത ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വളരെ വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇത് പാസ്റ്റർ കുര്യൻ, തെലങ്കാനയിൽ വാറങ്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് കഴിഞ്ഞ 35 വർഷമായി കർത്താവിൻ്റെ മഹത്വമുള്ള ശുശ്രൂഷ ചെയ്യുവാൻ കുടുംബമായി ദൈവം ഞങ്ങളെ സഹായിക്കുന്നു. നിങ്ങളുടെ 40 ദിവസത്തെ ഫാസ്റ്റിംഗ് പ്രെയറിൽ ഒരു ചെറിയ സന്ദേശം എത്തിക്കുവാൻ എനിക്കും ദൈവം തന്ന ഈ നല്ല അവസരത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു.
ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് നെഹമ്യാവിൻ്റെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 20-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. അതിൻ്റെ ശേഷം സബ്ബായിയുടെ മകൻ ബാരൂക്ക് ആ കോണ് തുടങ്ങി മഹാപുരോഹിതനായ എല്യാഷീബിൻ്റെ വീട്ടുവാതുക്കൽ വരെ മറ്റൊരു ഭാഗം ജാഗ്രതയോടെ അറ്റകുറ്റം തീർത്തു. ഇവിടെ നമ്മൾ വായിച്ചത് നെഹമ്യാവിൻ്റെ പുസ്തകത്തിൽ 3-ാം അധ്യായത്തിൽ ഒരു പ്രത്യേകതയുണ്ട്. അതിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ നമ്മൾ വായിക്കുന്നു, മഹാപുരോഹിതനായ എലിയാഷീബും അവൻ്റെ സഹോദരന്മാരായ പുരോഹിതന്മാരും എഴുന്നേറ്റ് ആട്ടിൻവാതിൽ പണിതു. അവർ അത് പ്രതിഷ്ഠിച്ചു, അതിൻ്റെ കതകുകളും വെച്ചു. ഹമയ ഗോപുരം വരെയും ഹനനയേൽ ഗോപുരം വരെയും അവർ അത് പ്രതിഷ്ഠിച്ചു. അവർ പണിതതിനപ്പുറം എരിക്കോക്കാർ പണിതു. അവരുടെ അപ്പുറം ഇമ്രിയുടെ മകനായ സക്കൂർ പണിതു. ഇത് നമ്മൾ വായിച്ചാൽ തകർന്നുപോയ യെരുശലേമിൻ്റെ മതിലുകളുടെ പണി ആരംഭിക്കുമ്പോൾ മഹാപുരോഹിതനായ എലിയാഷീബും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരും ചേർന്നാണ് ആ പണി തുടങ്ങിയത്. അവർ അതിനെ കുറച്ചു ഭാഗം പണിതു, അതിൻ്റെ അപ്പുറം ഒരു കുടുംബക്കാർ പണിതു, അതിൻ്റെ അപ്പുറം മറ്റൊരു കുടുംബക്കാർ പണിതു. ഇങ്ങനെ അവരുടെ വംശങ്ങളുടെ പേരും അവർ ചെയ്ത പണിയും അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നതാണ് ഈ 3-ാമത്തെ അധ്യായത്തിൻ്റെ പ്രത്യേകത. യേശു കർത്താവിൻ്റെ സുവിശേഷം അറിയിക്കുന്നതിൽ നാം എല്ലാവരും വിളിക്കപ്പെട്ടവരാണ്. നമുക്കെല്ലാവർക്കും ഒരു ഉത്തരവാദിത്വമുണ്ട്. ഈ പഴയ നിയമത്തിലെ 3-ാമത്തെ അധ്യായം, നെഹമ്യാവിൻ്റെ പുസ്തകം 3-ാമത്തെ അധ്യായവുമായി മത്തായി സുവിശേഷം 4-ാം അധ്യായം നമ്മൾ ചേർത്ത് പഠിക്കുകയാണെങ്കിൽ വളരെ അത്ഭുതകരമായ ഒരു ചിന്ത അവിടെയുണ്ട്. അതിന് 4-ാമത്തെ അധ്യായത്തിൻ്റെ 17-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ചെയ്ത ഒരു കാര്യത്തെക്കുറിച്ചാണ് അവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അന്നു മുതൽ യേശു സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവീൻ എന്ന് പ്രസംഗിച്ച് തുടങ്ങി. ഇവിടെ ഒരു പ്രത്യേകത, ദൈവരാജ്യത്തെക്കുറിച്ചുള്ള സുവിശേഷം പ്രസംഗിച്ചു തുടങ്ങിയത് യേശു കർത്താവാണ്. അവിടെ തകർന്നു കിടക്കുന്ന യെരുശലേമിൻ്റെ മതിലുകൾ പണിയുവാൻ തുടങ്ങിയത് മഹാപുരോഹിതനായ എലിയാഷീബും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരും ചേർന്നാണ്. ഇവിടെ നമ്മുടെ മഹാപുരോഹിതനായ യേശു കർത്താവ് പ്രസംഗിച്ചു തുടങ്ങി എന്ന് നമ്മൾ വായിക്കുന്നു 4-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യത്തിൽ. യേശു കർത്താവ് തുടങ്ങിയ ആ സുവിശേഷീകരണം, ദൈവരാജ്യത്തെക്കുറിച്ചുള്ള സന്ദേശം യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാർക്ക് കൈമാറി. 3.5 വർഷം അവരോടുകൂടെ നടന്നു, അവരെ ദൈവരാജ്യത്തിൻ്റെ പണിക്കാരാക്കി തീർത്തു. അതിനുശേഷം അവരോട് പറഞ്ഞു, നിങ്ങൾ ശക്തി ലഭിക്കുവോളം യെരുശലേമിൽ തന്നെ പാർക്കണം. എപ്പോൾ നിങ്ങൾ ശക്തി ലഭിക്കുമോ അപ്പോൾ നിങ്ങൾ യെരുശലേമിലും ശമരിയയിലും യഹൂദ്യയിലും എല്ലായിടത്തും ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാകും. മഹാപുരോഹിതനായ എലിയാഷീബ് തുടങ്ങിയ ആ പണി കുറെ ആളുകൾ ചെയ്ത് 20-ാമത്തെ വാക്യത്തിൽ വരുമ്പോൾ നമ്മൾ വായിക്കുന്നത്, സബ്ബായിയുടെ മകൻ ബാരൂക്ക് ആ കോണ് തുടങ്ങി മഹാപുരോഹിതനായ എലിയാഷീബിൻ്റെ വീട്ടുവാതിൽ വരെ മറ്റൊരു ഭാഗം ജാഗ്രതയോടെ അറ്റകുറ്റം തീർത്തു. ഈ 3-ാമത്തെ അധ്യായത്തിൽ ഒരിടത്തും കാണാത്ത ഒരു പദമാണ് ജാഗ്രതയോടെ അറ്റകുറ്റം തീർത്തു. ഡിലിജൻ്റ്ലി റിപ്പയർഡ്, കെയർഫുള്ളി റിപ്പയർഡ്. എല്ലാവരും പണിതു, ബാരൂക്ക് ജാഗ്രതയോടുകൂടി പണിതു. ബാരൂക്കിൻ്റെ ജീവിതത്തിൽ ആ പണിയോട് അവനൊരു സമർപ്പണമുണ്ടായിരുന്നു. ആ പണി തീർക്കുന്നതിൽ അവനൊരു പ്രത്യേകമായ
ജാഗ്രതയുണ്ടായിരുന്നു. നമ്മുടെ ദൈവരാജ്യത്തെക്കുറിച്ചുള്ള അല്ലെങ്കിൽ മാനസാന്തരത്തെക്കുറിച്ചുള്ള രക്ഷയെക്കുറിച്ചുള്ള സന്ദേശം യേശു കർത്താവ് തുടങ്ങി തൻ്റെ അരുമ ശിഷ്യന്മാർക്ക് കൈമാറി. അവരത് ആദിമ സഭയ്ക്ക് കൈമാറി. അപ്പോസ്തല പ്രവൃത്തികൾ 2-ാം അധ്യായം അതിൻ്റെ 37 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, ഇത് കേട്ടിട്ട് അവർ ഹൃദയത്തിൽ കുത്തുകൊണ്ട് പത്രോസിനോട് ശേഷം അപ്പോസ്തലന്മാരോടും, സഹോദരന്മാരായ പുരുഷന്മാരെ, ഞങ്ങൾ എന്തു ചെയ്യേണ്ടു എന്ന് ചോദിച്ചു. പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പിൻ, എന്നാൽ പരിശുദ്ധാത്മാവ് എന്ന ദാനം ലഭിക്കും. യേശു കർത്താവ് തുടങ്ങി വെച്ച മാനസാന്തരത്തിൻ്റെ സുവിശേഷം പത്രോസ് അന്ന് യെരുശലേമിൽ ഉത്സവത്തിന് കൂടി വന്ന ആളുകളോട് അറിയിച്ചപ്പോൾ അവരുടെ ഹൃദയത്തിൽ കുത്തുകൊണ്ടിട്ട് ഞങ്ങൾ എന്തു ചെയ്യണം എന്ന് ചോദിച്ചു. അവരോട് പറഞ്ഞു, നിങ്ങളിൽ ഓരോരുത്തരും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽക്കണം, നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി നിങ്ങൾ മാനസാന്തരപ്പെടണം. ആദിമസഭ ഈ സന്ദേശം ഏറ്റെടുത്തു. അവരത് അടുത്ത തലമുറയ്ക്ക് കൈമാറി. 2000 വർഷങ്ങൾക്ക് മുൻപ് യേശു കർത്താവിൻ്റെ ആ സുവിശേഷ പ്രസംഗം തലമുറകൾ കൈമാറി 21-ാം ശതാബ്ദത്തിൽ ജീവിക്കുന്ന നമ്മുടെ അടുക്കൽ ഈ സുവിശേഷം എത്തിയിരിക്കുകയാണ്. ഒരു സൗകര്യങ്ങളുമില്ലാതിരുന്ന കാലഘട്ടത്തിൽ അനേകം ദൈവഭക്തന്മാർ കഷ്ടങ്ങൾ അനുഭവിച്ച് ദുരിതങ്ങൾ അനുഭവിച്ച് ഈ സുവിശേഷത്തിന് വേണ്ടി വളരെ വില കൊടുത്ത് ഇന്ന് ഈ സുവിശേഷം നമ്മുടെ കരങ്ങളിൽ എത്തിയിരിക്കുകയാണ്. 2000 വർഷങ്ങൾക്ക് മുമ്പ് ഈ ദേശത്ത് ദൈവത്തിൻ്റെ വചനം എത്തിയിട്ടും ഇന്നും 3% ആളുകൾ മാത്രമേ ക്രിസ്തുവിൻ്റെ വചനത്തെ അംഗീകരിച്ചിട്ടുള്ളൂ. സഭയെ നാം ഉണരേണ്ടത് ആവശ്യമായിരിക്കുന്നു. ദൈവസന്നിധിയിൽ നമ്മെ സമർപ്പിക്കേണ്ടത് ആവശ്യമായിരിക്കുന്നു. നമ്മുടെ ദൗത്യത്തെ നാം തിരിച്ചറിയേണ്ടത് ആവശ്യമായിരിക്കുന്നു. അനേക തലമുറകൾ കഷ്ടം സഹിച്ച് സുവിശേഷവുമായി ഓടി അടുത്ത തലമുറയെ അത് ഏൽപ്പിച്ചു. നമ്മുടെ പിതാക്കന്മാർ കേരളക്കരയിൽ സുവിശേഷത്തിന് വേണ്ടി ഒരുപാട് ത്യാഗം ചെയ്തവരാണ്. എൻ്റെ പിതാവ് ഇന്ത്യ ദൈവസഭയിലെ ഒരു ശുശ്രൂഷകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ അനുഭവം പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. സുവിശേഷ നിമിത്തം താൻ അനുഭവിച്ചിട്ടുള്ള കഷ്ടപ്പാടുകൾ ഒരുപാട് കർത്താവിന് വേണ്ടി ചെയ്യുവാൻ തനിക്ക് കഴിഞ്ഞു. ഒരിടത്തും പിറുപിറുക്കാതെ സുവിശേഷത്തെ മറ്റുള്ളവരുടെ കയ്യിലെത്തിക്കുവാൻ പരിശ്രമിച്ചു. എൻ്റെ പിതാവിൻ്റെ കയ്യിൽ നിന്ന് ആ തിരുവചനം എൻ്റെ കയ്യിലേന്തുവാൻ ദൈവം എന്നെ സഹായിച്ചത് അദ്ദേഹത്തിൻ്റെ മാതൃകാപരമായ ജീവിതമായിരുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ മഹത്വമുള്ള ശുശ്രൂഷ, ഞാൻ ഇന്നായിരിക്കുന്ന ഈ പട്ടണത്തിൽ 35 വർഷമായി ചെയ്തുകൊണ്ടിരിക്കാൻ കർത്താവ് കൃപ ചെയ്തു. ഏകദേശം 110 സഭകൾ ദൈവം നൽകുവാനിടയായി. 60 സുവിശേഷകന്മാർ ഞങ്ങളോട് ഒരുമിച്ച് സുവിശേഷ വയലിലുണ്ട്. ഇന്നത്തെ നമ്മുടെ ചിന്ത ആ കോണു തുടങ്ങി, ഞാൻ വിശ്വസ്തതയോടെ ഈ പണി ചെയ്യുന്നുണ്ടോ? നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു കോണുണ്ട്, ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ട്. അത് നമ്മൾ കർത്താവായ യേശു ക്രിസ്തുവിന് വേണ്ടി നമ്മുടെ ജീവിതത്തെ നാം സമർപ്പിച്ച ദിവസമാണ്. ക്രിസ്തുവിന് വേണ്ടി നമ്മുടെ ഹൃദയത്തെ ഏൽപ്പിച്ചു കൊടുത്ത ദിവസമാണ്. നമ്മുടെ പാപത്തിൽ നിന്ന് വിമോചനം പ്രാപിച്ച ദിവസമാണ്. യേശു കർത്താവിന് വേണ്ടി ജീവിക്കുവാൻ തീരുമാനമെടുത്ത ദിവസമാണ്. കർത്താവിനോട് ഒരുമിച്ച് ജീവിതം ആരംഭിച്ചിട്ട് ഇന്ന് എത്ര വർഷങ്ങളായി? നമ്മുടെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറയുവാൻ കഴിയുമോ, ഞാൻ രക്ഷിക്കപ്പെട്ട നാള് മുതൽ ഇന്ന് വരെ ഞാൻ വിശ്വസ്തതയോടുകൂടെ കർത്താവിൻ്റെ വേല ചെയ്യുന്നു, അല്ലെങ്കിൽ കർത്താവിന് വേണ്ടി നിൽക്കുന്നു, സുവിശേഷകന്മാരെ സഹായിക്കുന്നു, ദൈവപ്രവൃത്തിക്ക് ഞാൻ എന്നാൽ ആവോളം ചെയ്യുന്നു എന്ന് പറയുവാൻ നമുക്ക് കഴിയുമോ? നമുക്ക് ആ വാക്കിന്ന് പറയുവാൻ കഴിയത്തില്ലെങ്കിൽ ഇന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ടേണിംഗ് പോയിന്റ് ആയിരിക്കട്ടെ. ഇത് നമ്മുടെ ആ കോണാണ്. ഇന്ന് ഒരു തീരുമാനമെടുക്കാം, ഇവിടെ മുതൽ ഞാൻ വിശ്വസ്തതയോടുകൂടെ കർത്താവിനെ അനുഗമിക്കുവാൻ ആരംഭിക്കുന്നു.
എവിടം വരെയാണ്? മഹാപുരോഹിതന്റെ വീട്ടുവാതിൽക്കൽ വരെ. ബാരൂക്ക് ഈ പണി മഹാപുരോഹിതന്റെ വീട്ടുവാതിൽക്കൽ വരെ കൊണ്ടുപോയി. നമ്മളും ഇത് മഹാപുരോഹിതന്റെ വീട്ടുവാതിൽക്കൽ വരെ എന്ന് പറഞ്ഞാൽ യേശു കർത്താവിന്റെ വരവ് വരെ, അല്ലെങ്കിൽ നമ്മുടെ മരണം വരെ വിശ്വസ്തയോടുകൂടെ ഈ പണി ചെയ്യുവാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ്. യേശു കർത്താവിന് വേണ്ടി ജീവിക്കുവാൻ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ സുവിശേഷത്തെ പ്രസംഗിക്കുവാൻ, സുവിശേഷ വേലയിൽ സഹകരിക്കുവാൻ, ദൈവദാസന്മാരെ പ്രോത്സാഹിപ്പിക്കുവാൻ ദൈവം നമ്മെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. എല്ലാവരും പ്രസംഗികരല്ല, എന്നാൽ സഭയിൽ ഒരുപാട് കാര്യങ്ങൾ എല്ലാവർക്കും ചെയ്യുവാനുണ്ട്. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ്. നാം എല്ലാവരും ശുശ്രൂഷിക്കുവാൻ, ശുശ്രൂഷയിൽ സഹായിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ്. നമ്മൾക്ക് എല്ലാവരുടെയും മുമ്പിൽ നിൽക്കുന്നത് കുറച്ചു പേർ മാത്രമേ ഉള്ളൂ. ചിലർ പാടുവാൻ, ചിലർ പ്രാർത്ഥിക്കുവാൻ, ചിലർ പ്രബോധിപ്പിക്കുവാൻ, ചിലർ നടത്തിപ്പുകാരായിരിക്കാൻ കുറച്ചു പേർ മാത്രമേ കാണുന്നുള്ളൂ. പക്ഷെങ്കിൽ ഓർത്തിരിക്കണം, എല്ലാ വിശ്വാസിക്കും ദൈവസഭയുടെ ഉന്നമനത്തിന് വേണ്ടിയും ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിക്ക് വേണ്ടിയും ചെയ്തു തീർക്കുവാൻ ദൈവമേൽപ്പിച്ചിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് പ്രാർത്ഥന. ഈ 40 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തെ മാറ്റിയെടുക്കണം. ഉപവാസ പ്രാർത്ഥന ദൈവത്തിൻ്റെ മനസ്സ് മാറ്റുവാൻ വേണ്ടിയുള്ളതല്ല. ഉപവാസ പ്രാർത്ഥന ഒരു ഹങ്കർ സ്ട്രൈക്ക് അല്ല, ഇതൊരു ധർണയല്ല, ഇതൊരു പോരാട്ടമല്ല. ഈ ഉപവാസ പ്രാർത്ഥന എന്തിനാണെന്ന് ചോദിച്ചാൽ, എന്നെ മെനഞ്ഞെടുക്കുവാൻ, ദൈവത്തോട് രൂപാന്തരപ്പെടുത്തുവാൻ, ദൈവത്തിൻ്റെ ഹൃദയത്തോട് അനുരൂപമായ ഒരു മനസ്സ് എന്നിൽ സൃഷ്ടിച്ചെടുക്കുവാൻ, ദൈവത്തിൻ്റെ ഹൃദയത്തെ തിരിച്ചറിയുവാൻ, ദൈവത്തിൻ്റെ ഹൃദയ സ്പന്ദനകളെ മനസ്സിലാക്കുവാൻ എന്നെ തന്നെ ഒന്ന് ട്യൂൺ ചെയ്യുന്ന ദിവസങ്ങളാണ് ഈ ഉപവാസ പ്രാർത്ഥനയുടെ ദിവസങ്ങൾ. ഇത് ഞാൻ ദൈവത്തെ മാറ്റിയെടുക്കുവാൻ വേണ്ടിയുള്ളതല്ല. ദൈവം ഞാൻ ചോദിക്കുന്നതിന് മുമ്പേ എൻ്റെ ആവശ്യങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ട്. ഞാൻ ആവശ്യപ്പെടുന്നതിന് മുമ്പേ എനിക്ക് വേണ്ടുന്നതെല്ലാം ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ ഞാൻ ദൈവത്തോട് ചോദിക്കുമ്പോൾ ദൈവം എനിക്ക് വേണ്ടി ഒരുക്കിയതുമായിട്ട് താരതമ്യപ്പെടുമ്പോഴാണ് അതിനെ ദൈവം റിലീസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ദൈവഹിതപ്രകാരം ചോദിക്കുവാൻ പഠിക്കുകയാണ് ഈ 40 ദിവസങ്ങളിൽ. ദൈവത്തോട് എന്നെ തന്നെ സമർപ്പിക്കുകയാണ്, എന്നെ ദൈവത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. എൻ്റെ ജീവിതത്തിലെ അഹം, ഞാനെന്നുള്ള ചിന്ത, എൻ്റെ ഈഗോ, ഇതെല്ലാം വിട്ടുകളഞ്ഞിട്ട് ഞാൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ താഴ്മ പഠിക്കുവാൻ, എന്നെ തന്നെ സമർപ്പിക്കുവാൻ, ദൈവകൃപ ഏറ്റെടുക്കുവാൻ ഞാൻ എന്നെ തന്നെ ഒരുക്കുന്ന ദിവസങ്ങളാണിത്. എൻ്റെ പ്രിപ്പറേഷൻ കംപ്ലീറ്റ് ആകുമ്പോൾ 1 മിനിറ്റിൽ പ്രാർത്ഥനയ്ക്ക് മറുപടി തരുവാൻ ദൈവത്തിന് കഴിയും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ 40 ദിവസം കൊണ്ട് എൻ്റെ പ്രാർത്ഥനാ ജീവിതം അവസാനിച്ചു എന്ന് വിചാരിക്കരുത്. ഈ 40 ദിവസം എന്നെ തന്നെ ട്യൂൺ ചെയ്ത് പ്രാർത്ഥനയുടെ ആറ്റിറ്റ്യൂഡിലേക്ക് എന്നെ മാറ്റുകയാണ്. പ്രാർത്ഥന എന്നത് ഒരു ആക്ടിവിറ്റി അല്ല, പ്രാർത്ഥന എന്നത് എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡാണ്. ഞാൻ ദൈവവുമായിട്ട് സംഭാഷിക്കുവാൻ, ദൈവവുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാൻ, ദൈവത്തിൽ നിന്ന് പ്രാപിക്കുവാൻ, ദൈവത്തോട് സമയം ചെലവഴിക്കുവാൻ ഞാൻ എന്നെ തന്നെ രൂപാന്തരപ്പെടുത്തുന്ന ദിവസങ്ങളാണ് ഈ 40 ദിവസങ്ങൾ. പ്രിയമുള്ളവരെ, യേശു കർത്താവ് തുടങ്ങി വെച്ച ഈ അത്ഭുതകരമായ ശുശ്രൂഷ, അതിൻ്റെ പങ്കാളികളായി തീരുവാൻ നമ്മെ എല്ലാവരെയും കർത്താവ് തിരഞ്ഞെടുത്തിരിക്കുന്നത് ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഇന്നത്തെ ദിവസത്തിൽ ഒരു നല്ല തീരുമാനം കർത്താവിൻ്റെ സന്നിധിയിൽ എടുക്കുവാൻ നമുക്ക് കഴിയട്ടെ. കർത്താവെ, നിനക്ക് വേണ്ടി എന്നെ തന്നെ ഞാൻ സമർപ്പിക്കുന്നു. നീ ആരംഭിച്ചു വെച്ച ഈ അത്ഭുതമായ സുവിശേഷ പ്രഘോഷണത്തിൽ ഒരു പങ്കാളിയാകുവാൻ, ഒരു സഹായിയാകുവാൻ, മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുവാൻ, മറ്റുള്ളവരെ ബലപ്പെടുത്തുവാൻ, അവരെ ധൈര്യപ്പെടുത്തുവാൻ നീ എന്നെയും ഉപയോഗിക്കുന്നതിനായി സ്തോത്രം എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ പാദസന്നിധിയിലായിരിക്കാനും ദൈവപ്രവൃത്തിയിൽ ഉത്സാഹം കാണിക്കുവാനും നമുക്കിടയായിത്തരണം. നഹമ്യാവിൻ്റെ പുസ്തകമെല്ലാം ഒരത്ഭുതകരമായ ഒരു കൂട്ടായ പ്രവർത്തനത്തിൻ്റെ വിവരണങ്ങളാണ്. ഈ 3-ാം അധ്യായം മുതൽ നമ്മൾ വായിച്ചു വരുമ്പോൾ അനേക അത്ഭുതമാർന്ന കാര്യങ്ങൾ നമുക്ക് അവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതിൻ്റെ 4-ാം അധ്യായം 19-ഉം 20-ഉം വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ നാം വായിക്കുന്നു: ഞാൻ
പ്രഭുക്കന്മാരോടും പ്രമാണികളോടും ശേഷം ജനത്തോടും വേല വലിയതും വിശാലമായതും ആകുന്നു. നാം മതിലിന്മേൽ ചിതറി തമ്മിൽ തമ്മിൽ അകന്നിരിക്കുന്നു. നിങ്ങൾ കാഹളനാദം കേൾക്കുന്നിടത്ത് ഞങ്ങളുടെ അടുക്കൽ കൂടിക്കൊള്ളുവിൻ, നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും എന്ന് പറഞ്ഞു. നെഹമ്യാവും അദ്ദേഹത്തിൻ്റെ കൂട്ടരും ദൈവപ്രവൃത്തിക്ക് വേണ്ടി ഒരുങ്ങിയപ്പോൾ ഒരുപാട് വെല്ലുവിളികളും പോർവിളികളും നിരാശയുടെ വാക്കുകളും ഒക്കെ അവർക്ക് നേരിട്ടു. അതിന് നടുവിൽ അവരെ പ്രോത്സാഹിപ്പിച്ച് പറയുകയാണ്, ഞങ്ങൾ കാഹളമൂതുന്നിടത്ത് നിങ്ങളെല്ലാവരും ഒരുമിച്ച് വരണം. എന്തുകൊണ്ടെന്നാൽ നമ്മൾ ചിന്നിച്ചിതറിയവരായിരിക്കുന്നു മതിലിന്മേൽ. നമ്മളെല്ലാവരും ഒരിടത്ത് ഒന്നിച്ചു കൂടേണ്ട ആവശ്യമുണ്ട്. അതിന് ബെസ്റ്റ് സ്ഥലമാണ് പ്രാർത്ഥനയുടെ സ്ഥലം. ഐക്യതയോടെ ദൈവപ്രവൃത്തി ആര് ചെയ്യുന്നുവോ അവരെ കൊണ്ട് ദൈവം അത്ഭുതമായ കാര്യങ്ങൾ ചെയ്യിക്കും. നിങ്ങളുടെ സഭ കൊച്ചിൻ പട്ടണത്തിൽ ഒരു വലിയ ശുശ്രൂഷയ്ക്ക് വേണ്ടി ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നതാണ്. നിങ്ങളിൽ കൂടെ ദൈവം ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിന് തടസ്സമായി നമ്മളിലുള്ള എല്ലാവിധമായിരിക്കുന്ന അകൽച്ചകളെയും മാറ്റിക്കളയുവാൻ, എല്ലാവരും തങ്ങളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുവാൻ നമുക്കിടയായിത്തരണം. നമ്മുടെ പിതാക്കന്മാർ നമ്മുടെ കയ്യിൽ എത്തിച്ച ഈ അത്ഭുതമാർന്ന സുവിശേഷം അടുത്ത തലമുറയ്ക്ക് കൊടുക്കുവാനുള്ള ഒരു ഭാരം നമുക്കുണ്ട്. ഇന്ന് നമ്മുടെ കയ്യിൽ ഉള്ള മലയാളം ബൈബിൾ, അല്ലെങ്കിൽ ഇന്ന് ഇന്ത്യൻ ഭാഷകളിൽ ബൈബിൾ കടന്നു വരുവാൻ കാരണമായത് ചില വിദേശ മിഷണറിമാരാണ്. വില്യം കേറി എന്ന ദൈവദാസൻ 250 പരം വർഷങ്ങൾക്ക് മുമ്പ് ഇംഗ്ലണ്ടിൽ നിന്ന് കൽക്കട്ടയിൽ വന്ന് ഒരുപാട് ത്യാഗം സഹിച്ച് ഒരുപാട് കഷ്ടം അനുഭവിച്ച് ഏകദേശം 40 ഭാഷയിലേക്ക് ബൈബിളിനെയും ബൈബിൾ പ്രതികളെയും സുവിശേഷത്തെയും ഒക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യുവാൻ ദൈവം ഉപയോഗിച്ചു. ആ വലിയ മനുഷ്യൻ്റെ കഷ്ടപ്പാടിൻ്റെ ത്യാഗത്തിൻ്റെ ഫലമാണ് ഇന്ന് ഭാരതത്തിൽ അനേക ഭാഷകളിൽ ബൈബിൾ എത്തിയത്. നമ്മുടെ പിതാക്കന്മാർ സുവിശേഷത്തിന് വേണ്ടി വലിയ വില കൊടുത്തവരാണ്. നമ്മൾ ദൈവത്തിൻ്റെ പ്രവൃത്തി ജാഗ്രതയോടുകൂടി ചെയ്യുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ ആ കാലത്ത് പ്രയാണ സൗകര്യങ്ങളൊന്നുമില്ലാതിരുന്ന കാലത്ത് വളരെയധികം ബുദ്ധിമുട്ടുകളും കഷ്ടങ്ങളും അനുഭവിച്ച സുവിശേഷത്തെ ലോകമെമ്പാടും എത്തിച്ച അപ്പോസ്തോലന്മാരുമായി നമ്മളെ തുലനം ചെയ്താൽ നമുക്ക് എന്തെല്ലാം ഫെസിലിറ്റീസ് ഉണ്ട്, എത്രമാത്രം സൗകര്യങ്ങൾ നമുക്കുണ്ട്. ഇന്ന് നമുക്കെല്ലാം നമ്മുടെ വിരൽ തുമ്പിലുണ്ട്. എന്നിട്ടും കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുവാൻ നമ്മൾ വിമുഖത കാണിക്കുന്നു. നമുക്ക് വേണ്ടുന്നത് പോലെ കർത്താവിന് വേണ്ടി ആയിത്തീരുവാൻ കഴിയുന്നില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ മഹാപുരോഹിതൻ തുടങ്ങിവെച്ച പണിയുടെ പങ്കാളിയായി തീരുന്നത് ജീവിതത്തിൽ ഒരു ഭാഗ്യമാണെന്ന് മനസ്സിലാക്കി പ്രാർത്ഥനയിലും വചനധ്യാനത്തിലും സുവിശേഷ ഘോഷണത്തിലും ചാരിറ്റി പ്രവർത്തനങ്ങളിലും ദൈവസഭയോട് ചേർന്ന് നിന്ന് ദൈവസഭയുടെ ദർശനത്തെ ഉൾക്കൊണ്ടുകൊണ്ട് കർത്താവിൻ്റെ വയലിൽ അത്യുത്സാഹത്തോടെ മുൻപോട്ട് പോകുവാൻ നാം വിളിക്കപ്പെട്ടവരാണ്. നമുക്ക് കർത്താവിന് വേണ്ടി ജാഗ്രതയോടുകൂടെ ചിലത് ചെയ്യുവാൻ നമുക്ക് കഴിയണം. ഒരു നല്ല കാർപ്പൻ്റർ മനസ്സ് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ഒരു നല്ല ഫർണിച്ചർ പണിതാൽ ആ ഫർണിച്ചർ കാണുവാൻ വളരെ മനോഹരമായിരിക്കും. ഒരുപാട് ഇനം ഫർണിച്ചറുകൾ ഇന്ന് നമുക്ക് മാർക്കറ്റിൽ കിട്ടും. പക്ഷെ നല്ല സുന്ദരമായ പണി ചെയ്തിരിക്കുന്ന ആ ഫർണിച്ചറിന് വില കൂടുതലാണ്, ഭംഗി കൂടുതലാണ്. നമ്മൾ എല്ലാവരും ചെയ്യുന്നത് മാത്രം ചെയ്താൽ എന്ത് പ്രയോജനം? നമുക്ക് ചിലത് സ്പെഷ്യലായി കർത്താവിന് വേണ്ടി ചെയ്യുവാൻ കഴിയണം. ചിലതിന് വേണ്ടി അല്പം വില കൂടുതൽ കൊടുക്കുവാൻ നമുക്ക് കഴിയണം. അങ്ങനെയെങ്കിൽ കർത്താവിന് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ നമുക്കിടയായിത്തരും. 1984 കോട്ടയത്ത് നിന്ന് ഹൈദരാബാദിലേക്ക് ഞാൻ ട്രെയിൻ കയറുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. പ്രതികൂലങ്ങളുടെ നടുവിൽ കൂടെ കടന്നുപോയി. ഒരു വർഷം ഹൈദരാബാദിലുണ്ടായിരുന്നു. അതിനുശേഷം വാറങ്കലിൽ കാശിപ്പെട്ടെന്ന് പറയുന്ന സ്ഥലത്ത് വന്ന് ഒരു വ്യക്തിയെ കൊണ്ട് ഒരു പ്രവർത്തനം തുടങ്ങുവാൻ കർത്താവ് ഇടയാക്കി. ഒരു സിംഗിൾ ബാച്ചിലർ, അന്ന് ഞാനും ബാച്ചിലറാണ്. ഒരു വർഷത്തിന് ശേഷം എൻ്റെ വിവാഹം നടക്കുവാൻ കർത്താവ് ഇടയാക്കി.
ഇന്ന് 35 വർഷം ഈ പട്ടണത്തിൽ ഞങ്ങൾ പിന്നിടുവാൻ കർത്താവ് കൃപ ചെയ്തു. ഇന്നത്തെ ദിവസത്തിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, യേശു കർത്താവ് നല്ലവനായിരുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഭയങ്കരമായ ആക്സിഡൻറ്റുകൾ ഉണ്ടായി. ഞങ്ങൾ സുവിശേഷ പ്രവർത്തനത്തിന് വേണ്ടി പോകുന്ന വഴിയിൽ ഞങ്ങളുടെ വാനും ഒരു ട്രാൻസ്പോർട്ട് ബസ്സുമായി കൂട്ടിയിടിച്ച് എൻ്റെ വൈഫിൻ്റെ രണ്ട് കാലും 6 ഫ്രാക്ചറായി, മൾട്ടിപ്പിൾ ഫ്രാക്ചർ. ഞങ്ങൾ ആശുപത്രിയിലായിരിക്കുന്ന സമയത്ത് എൻ്റെ മൂത്ത മകൻ ട്രെയിനിൽ മമ്മിയെ കാണുവാൻ വരുന്ന വഴിയിൽ ട്രെയിനിൽ നിന്ന് താഴെ പോയി അവൻ്റെ വലതുകാല് ആംപ്യൂട്ടേറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു. ഒരുപാട് ദുഃഖങ്ങളുടെ, നെടുവീർപ്പുകളുടെ, കണ്ണുനീരിൻ്റെ കഥകൾ പറയുവാനുണ്ട് ഞങ്ങൾക്ക്. പക്ഷെ ഇന്ന് ഞാൻ പറയട്ടെ, ഇതെല്ലാം 2006 സംഭവിച്ചു. ഇന്ന് ഏകദേശം 14 വർഷങ്ങൾക്ക് ശേഷം എൻ്റെ മകൻ സമ്പൂർണ്ണ സമയം സുവിശേഷകനായി കർത്താവിൻ്റെ വയലിൽ ഞങ്ങളോട് ഒരുമിച്ചുണ്ട്. അവന് സ്വന്തമായിട്ടൊരു സഭയുണ്ട്. ഞങ്ങൾ എവിടെങ്കിലും വിദേശത്തോ മറ്റു സ്ഥലങ്ങളിലോ പോയാൽ ഞങ്ങളുടെ മെയിൻ ചർച്ച് മോനാണ് നടത്തുന്നത്. കർത്താവിന് വേണ്ടി കുഞ്ഞുങ്ങൾ 3 പ്രതിഷ്ഠിക്കുവാൻ ദൈവം ഇടയാക്കി. 3 കർത്താവിൻ്റെ വഴി തിരഞ്ഞെടുത്തു. അതുകൊണ്ട് ഞങ്ങൾ ദൈവത്തിൽ നന്ദിയുള്ളവരാണ്. ഇന്നത്തെ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പ്ലാനുകളും പദ്ധതികളും തിരിച്ചറിയുക. നിങ്ങളുടെ ജീവനെയും നിങ്ങളുടെ സമയത്തെയും നിങ്ങൾക്കുള്ള സകലത്തെയും കർത്താവിൻ്റെ മഹത്വത്തിന് വേണ്ടി ചെലവഴിച്ചുകൊണ്ട് ഈ കോണ് തുടങ്ങി മഹാപുരോഹിതൻ്റെ വീട്ടുവാതിൽക്കൽ വരെയുള്ള മറ്റൊരു ഭാഗം ഞാൻ ആത്മാർത്ഥതയോടും ജാഗ്രതയോടും കൂടെ അറ്റകുറ്റം തീർക്കും എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതത്തിൻ്റെ കുറവുകൾ കണ്ടെത്തി അതിനെ പണിത് തീർക്കുവാൻ, കർത്താവിന് വേണ്ടി ചിലരെയൊക്കെ ഒരുക്കിയെടുക്കുവാൻ, ദൈവരാജ്യത്തിന് പണിക്കാരായി നാം മാറുവാൻ, കർത്താവിന് വേണ്ടി അനേകരെ ഒരുക്കുവാൻ നമുക്കിടയായിത്തീരട്ടെ. എലിയാശീബും അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരും ചേർന്ന് ആരംഭിച്ച പണി ഒരുപാട് കുടുംബങ്ങൾ അതിനുശേഷമുള്ള ഭാഗം പണിയവനിടയാക്കി തീർത്തു. അങ്ങനെ മറിഞ്ഞു മറിഞ്ഞു മറിഞ്ഞ് ആ പണി പൂർത്തിയാക്കുവാൻ അവരെല്ലാവരും ഒരുമിച്ചിടയാക്കി യേശു കർത്താവ് തുടങ്ങി വെച്ച സുവിശേഷത്തിൻ്റെ പ്രവർത്തനങ്ങൾ. ആദിമസഭ അപ്പോസ്തലന്മാരിൽ നിന്ന് ഏറ്റെടുത്തു, തലമുറകൾ കൈമാറി. പുത്തങ്കാവിലും കുമ്പനാട്ടും കോഴഞ്ചേരിയിലും ആറന്മുളയിലും ഒക്കെ ഒരുപാട് ഒരുപാട് കഷ്ടങ്ങൾ സഹിച്ച നമ്മുടെ പിതാക്കന്മാർ സുവിശേഷത്തിന് വേണ്ടി വില കൊടുത്തത് കൊണ്ടാണ് ഇന്ന് നമ്മൾ ദൈവത്തിൻ്റെ മക്കളായി നിൽക്കുന്നത്. നമ്മുടെ മാതാപിതാക്കളുടെ കണ്ണുനീരും അവരുടെ വേദനയും കർത്താവിന് വേണ്ടി അവർ സഹിച്ച ത്യാഗങ്ങളും അവർ കൊടുത്ത വിലയുമാണ് ഇന്ന് നാം അനുഭവിക്കുന്ന സുഖങ്ങളും സന്തോഷങ്ങളും. നമുക്ക് അടുത്ത തലമുറയ്ക്ക് വേണ്ടി ചെയ്യുവാൻ എന്തുണ്ട്? എൻ്റെ ജീവിതം കൊണ്ട് കർത്താവിനെ എങ്ങനെ മഹത്വപ്പെടുത്തുവാൻ കഴിയും? ഞാൻ എൻ്റെ ജീവിതം യേശു കർത്താവിന് വേണ്ടി വിനിയോഗിക്കുവാൻ എന്നെ തന്നെ ഞാൻ സമർപ്പിക്കുന്നു. കർത്താവിന് വേണ്ടി ഞാൻ എന്ത് ത്യാഗവും ചെയ്യുവാൻ തയ്യാറാണ് എന്ന് നമ്മിൽ ഓരോരുത്തരും തീരുമാനിച്ചാൽ നമ്മുടെ സഭ അനുഗ്രഹിക്കപ്പെടും. നമ്മുടെ സഭയിൽ കൂടെ നമ്മുടെ സ്റ്റേറ്റ് അനുഗ്രഹിക്കപ്പെടും. നമ്മുടെ അയൽ സംസ്ഥാനങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നമ്മുടെ ദേശമെല്ലാം അനുഗ്രഹിക്കപ്പെടും. ഭയങ്കരമായ COVID-19 എന്ന് പറയുന്ന ഈ പ്രശ്നം നിമിത്തം, ഈ മഹാരോഗം നിമിത്തം ദേശമെല്ലാം, ലോകം മുഴുവൻ ലോക്ക്ഡൗൺ ചെയ്യപ്പെട്ട് ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ച കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. ഇന്നും നമ്മുടെ സഭകൾ തുറക്കുവാനും ആരാധനകൾ നടത്തുവാനും നമുക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിൽ ഒരു നല്ല തീരുമാനമെടുക്കാം. കർത്താവെ, എൻ്റെ ആയുസ്സിനെ അങ്ങ് ദീർഘിപ്പിച്ചാൽ എൻ്റെ ആയുസ്സിൻ്റെ മുഴുവൻ വിലയും അങ്ങേക്ക് മഹത്വമുള്ളവനായി ജീവിപ്പാൻ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. ഈ ഉപവാസ പ്രാർത്ഥനയിൽ നിന്ന് ഞാൻ പ്രാപിക്കുന്നത് മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ, എൻ്റെ ജീവിതം തന്നെ മറ്റുള്ളവർക്കൊരു മാതൃകയാക്കി തീർക്കുവാൻ ഞാൻ എന്നെ സമർപ്പിക്കുന്നു. കർത്താവെ, ഞാൻ എന്തു വില കൊടുത്തും സമാധാനത്തെ സ്ഥാപിക്കുവാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. ഞങ്ങൾ മതിലിന്മേൽ ചിതറിയിരിക്കുന്നവരാണെങ്കിൽ ഞങ്ങളത് വിട്ട് അടുത്തു വരുവാൻ, കാഹളനാദം കേൾക്കുന്നിടത്തേക്ക് ഓടിക്കൂടുവാൻ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം നിന്റെ ആത്മാവ് ഞങ്ങളോട് സംസാരിച്ച യുവജനങ്ങൾ, ഞങ്ങളുടെ ജീവിതത്തിൽ അത് അനുഗ്രഹമായി തീരുവാൻ ഞങ്ങളെ സമർപ്പിക്കുന്നു. യേശു കർത്താവെ, അങ്ങേക്ക് വേണ്ടി ജീവിപ്പാനുള്ള ഒരു തീരുമാനം ഞങ്ങൾക്ക് അവിടുന്ന് നൽകിയതിനായി സ്തോത്രമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പുതിയ തീരുമാനം ദൈവസന്നിധിയിൽ എടുക്കുവാൻ നമുക്ക് കഴിയണം. തലകളെ വണക്കാം. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ,
അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ ഒരുമിച്ച് അടുത്തു വരുന്നു. ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനയ്ക്കായി സ്തോത്രം. ജീവിതത്തെ തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ഒരു ഉത്തമമായ നിർണയം ഉള്ളവരായി കർത്താവിനെ സേവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതയാത്രയിൽ ഞങ്ങൾ ഒരിടത്തും കാലിടറി വീഴാതെ അവിടുത്തെ ഇഷ്ടം നിറവേറ്റുന്നതിൽ ജാഗ്രതയുള്ളവരായിരിക്കാൻ തക്കോണം ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞാനോ കുറയണം, അവനോ വളരണം എന്ന് യോഹന്നാൻ പറഞ്ഞതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലും യേശു കർത്താവിൻ്റെ മഹത്വം കാണുവാൻ തക്കോണം ഞങ്ങൾ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കല്ല യഹോവേ, ഞങ്ങൾക്കല്ല, അവിടുത്തെ നാമത്തിന് തന്നെ മഹത്വം വരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തിരുസന്നിധി ഞങ്ങളെ ഒരു പ്രാവശ്യം കൂടെ സമർപ്പിക്കുന്നു. അവിടുന്ന് ആരംഭിച്ച പ്രവൃത്തിയുടെ ഒരു വലിയ പങ്കാളിത്തം ഞങ്ങൾക്ക് തന്നിട്ട് ഞങ്ങളതിനെ നിർലക്ഷ്യം ചെയ്ത് ചരിത്രത്തിൽ ഒന്നിനും കൊള്ളാത്തവരായി ഭ്രഷ്ടന്മാരായി മാറാതെ കർത്താവെ, നീ തെരഞ്ഞെടുത്ത വിശുദ്ധന്മാരിൽ പ്രയോജനമുള്ളവരുടെ നിരയിൽ ഞങ്ങളും കാണുവാൻ, അവസാനം വരെ കർത്താവിന് വേണ്ടി സഹിക്കുവാനും കർത്താവിന് വേണ്ടി ഓടുവാനും പൊരുതുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് എല്ലാവർക്കും തരുവാൻ പ്രാർത്ഥിക്കുന്നു. എക്സഡസിനായി, അതിൻ്റെ ഭാരവാഹികൾക്കായി, ദൈവദാസന്മാർക്കായി, അംഗങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ഒരു വലിയ തീരുമാനത്തോടും വലിയ സമർപ്പണത്തോടും ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിക്കാരായി ഈ തലമുറയിൽ കർത്താവിന് വേണ്ടി നിൽക്കുവാൻ അവരെ ഓരോരുത്തരെയും ഉപയോഗിക്കണമെന്ന് അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കൃപയും സമാധാനവും ഈ പ്രിയപ്പെട്ടവരോടുകൂടെ വസിക്കട്ടെ. കർത്താവെ, നിന്റെ സാന്നിധ്യം സമൃദ്ധിയായിട്ട് അവരനുഭവിപ്പാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ചെയ്തു തന്നിട്ടുള്ള എല്ലാ ഉപകാരങ്ങൾക്കും നന്മകൾക്കുമായി ഞങ്ങൾ അങ്ങേ വാഴ്ത്തുന്നു. കൃപയിൽ പൊതിഞ്ഞാട്ട്, മഹത്വമെടുത്താട്ട്, എല്ലാ നന്മകൾക്കായും സ്തോത്രം. യേശു കർത്താവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. ദയോടെ കേൾക്കണം സ്വർഗീയപിതാവേ, ആമേൻ. റിവൈവൽ ക്രിസ്ത്യൻ സെൻട്രിൽ നിന്നും, ജീവനദി എന്ന ഞങ്ങളുടെ ടെലിവിഷൻ പ്രോഗ്രാമിൽ നിന്നും, ഞങ്ങളുടെ കൊച്ചു കുടുംബത്തിൽ നിന്നും നിങ്ങൾക്ക് എല്ലാവർക്കും ആശീസുകൾ നേരുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ 40 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന മറക്കുവാൻ കഴിയാത്ത ആത്മീയ അനുഗ്രഹങ്ങളുടെ ദിവസങ്ങളാക്കി മാറ്റട്ടെ എന്ന് ഞാൻ മനസാര പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. ഗാഡ് ബ്ലസ് യു.
ഇന്ന് ദൈവം നമ്മളെ കേൾപ്പിച്ച തിരുവചനത്തിനായിട്ട് ദൈവത്തിന് സ്തോത്രം കരട്ടാം. ഗോഡ് ഇസ് ഇൻഡീഡ് ഗുഡ് ആൻഡ് ഹീസ് എ ഫെയ്ത്ത്ഫുൾ ഗോഡ്. നമുക്ക് കണ്ണുടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവാം ദൈവമേ, ഞങ്ങളെ അങ്ങ് സ്നേഹിക്കുന്നതിന്റെ അടയാളമാണല്ലോ കർത്താവെ അങ്ങ് ഞങ്ങളോട് സംസാരിച്ച തിരുവചനങ്ങൾ. കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അങ്ങയുടെ സ്വഭാവമുള്ള മക്കളായി, അങ്ങയുടെ ഇഷ്ടം ചെയ്യുന്ന മക്കളായി, അങ്ങയുടെ ഹിതപ്രകാരം നടക്കുവാൻ ഞങ്ങളെ ഓരോ ദിവസവും സഹായിക്കണം. ഇന്നത്തെ ദിവസം കർത്താവെ നിന്റെ മക്കളെ ഓരോരുത്തരെയും വേണ്ടി ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമായിരിക്കാൻ അങ്ങ് ആക്കി വെച്ചിരിക്കുന്നിടത്ത് ഞങ്ങളൊരു അനുഗ്രഹമായിരിക്കാൻ, അനേകർക്ക് അനുഗ്രഹമാകുവാൻ ഞങ്ങളെ സഹായിക്കണം കർത്താവെ. ഞങ്ങൾ ഒരിക്കൽ കൂടി സമർപ്പിക്കുന്നു കർത്താവെ, നിന്റെ മക്കളെ അങ്ങ് വേലികെട്ട് സൂക്ഷിക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. പൂർണ്ണ വിടുതലും പൂർണ്ണ സൗഖ്യവും പൂർണ്ണ ആരോഗ്യത്തോടെ ജീവിപ്പാൻ കർത്താവ് നിന്റെ മക്കളെ അങ്ങ് സഹായിക്കണം. അങ്ങ് കർത്താവെ പ്രൊവിഷൻസ് ആവശ്യമുള്ളവർക്ക് അങ്ങ് പ്രൊവിഷൻസ് ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യു ആർ എ വണ്ടർഫുൾ ഗോഡ് ആൻഡ് ലോർഡ് വി ആർ പ്രിവിലേജ് ടു വർഷിപ്പ് യു ആൻഡ് ടു കോൾ യു അബ്ബ ഫാദർ. താങ്ക് യു ഡാഡി ഫോർ ബീയിങ് വിത്ത് അസ് എവറി മൊമെന്റ് ഓഫ് അവർ ലൈഫ്. ഇൻ ജീസസ് നെയിം വി പ്രേ. Amen, amen, amen. Have a blessed day in Jesus' name. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. Remember, tomorrow is Sunday. നാളെ ഞായറാഴ്ചയാണ്. അതുകൊണ്ട് രാവിലെ 9:30 sharp 9:30 please tune in for the Sunday service. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ആ ലിങ്ക് അയച്ചു കൊടുക്കാം. ഇതുവരെ നിങ്ങൾക്ക് ഇൻവൈറ്റ് ചെയ്യാൻ പറ്റാത്തവരുണ്ടെങ്കിൽ അവരേക്ക് ഇൻവൈറ്റ് ചെയ്യാം. And ask them, please come and join us together for the Sunday worship. So see you tomorrow. Till then, God be with you.